ഇന്ന് ജൂൺ 5. എന്റെ സ്കൂളിൽ ഇന്ന് ലോക പരിസ്ഥിതി ദിനം നല്ല രീതിയിൽ തന്നെ സംഘടിപ്പിച്ചു. പതിവിൽ നിന്നും വിപരീതമായി ഞങ്ങളുടെ സ്കൂൾ ലീഡറായ പൃഥ്വിഷാമാണ് പരിസ്ഥിതി ദിന സന്ദേശം നൽകിയത്. ആഗോളതാപനത്തിന് മരമാണ് മറുപടി എന്ന വിഷയം അവൻ ഭംഗിയായി തന്നെ അവതരിപ്പിച്ചു. കൂട്ടുകാർക്കെല്ലാം പ്രസംഗം വളരെ ഇഷ്ടമായി. ഹെഡ് മാസ്റ്റർ അശോകൻ മാഷ് കുട്ടികൾക്കെല്ലാം മരത്തൈകൾ വിതരണം ചെയ്തു. എനിക്ക് കിട്ടിയ മാവിൻ തൈയുമായി അച്ഛൻ്റെ അടുക്കൽ ഞാനെത്തി. ഭൂമിയില്ലാത്ത നമ്മൾ എവിടെ ഈ തൈ നടുമെന്ന ചോദ്യം എന്നെ ഏറെ വിഷമിപ്പിച്ചു. അതുകൊണ്ടാവണം പിന്നീട് അച്ഛൻ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി. അങ്ങനെ ആ മാവിൻ തൈ അച്ഛൻ കളിച്ചു വളർന്ന ഗ്രാമത്തിൽ കൊണ്ടുപോയി നടാമെന്ന് സമ്മതിച്ചു. അതെ, നാളെ ഞങ്ങൾ അച്ഛൻ്റെ കുട്ടിക്കാലത്തെ ആ ഗ്രാമത്തിലേക്ക് പോവുകയാണ്. ഇന്ന് നല്ല സന്തോഷത്തോടെയാണ് ഞാൻ ഉണർന്നത്. ഒരു ദൂരയാത്രയുടെ ആവേശവും അച്ഛനിലൂടെ ഞാനറിഞ്ഞ ഓർമ്മകളുമായി ഞങ്ങൾ യാത്ര തിരിച്ചു. അച്ഛനും ഏറെ സന്തോഷത്തിൽ തന്നെയാണ്. യാത്ര മുഴുവനും അച്ഛൻ എന്തൊക്കെയോ ഓർമ്മകളിലായിരുന്നു. ഒരുപക്ഷെ അച്ഛൻ്റെ ചെറുപ്പകാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളിലായിരിക്കാം. പക്ഷേ യാത്രയിൽ ഞാൻ കണ്ടതൊന്നും അച്ഛൻ പറഞ്ഞ നാടിൻ്റെ നന്മകളായിരുന്നില്ല. കുന്നുകളെല്ലാം ഇടിച്ചു നിരത്തുന്ന പേടിപ്പെടുത്തുന്ന യന്ത്രങ്ങൾ പ്രകൃതിക്ക് തന്നെ ഭീഷണി ഉയർത്തുന്നു. കുളിർമയേകുന്ന നെൽവയലുകൾക്ക് പകരം വാഴത്തോട്ടങ്ങളും പരിചിതമല്ലാത്ത മറ്റു കൃഷികളും. നെൽവയലുകളെല്ലാം വറ്റി വരണ്ട് ഉണങ്ങിപ്പോയിരിക്കുന്നു. നിത്യഹരിത വനങ്ങളും മരങ്ങളും വെട്ടിത്തെളിച്ച് പ്രകൃതിക്ക് അനുയോജ്യമല്ലാത്ത നിർമ്മിതികളാണിവിടെയും. കാട്ടരുവികൾ തുള്ളിക്കളിച്ച പാറക്കൂട്ടങ്ങൾ കരിങ്കൽ കോറികളായി മാറിയിരിക്കുന്നു. ഗ്രാമങ്ങളെല്ലാം നഗരങ്ങളാവുകയും അവ മാലിന്യകൂമ്പാരമായി മാറുകയും ചെയ്തിരിക്കുന്നു. ഇടയ്ക്കെപ്പോഴോ എനിക്ക് ആ യാത്ര ഒരു മടുപ്പായി തോന്നി. സ്ഥലത്തെത്തിയപ്പോൾ അച്ഛൻ മയക്കത്തിൽ തന്നെയായിരുന്നു.
മയക്കത്തിൽ നിന്നുണർന്ന അച്ഛന്റെ മുഖത്ത് അമ്പരപ്പ് പടർന്നു കയറുന്നത് കാണാമായിരുന്നു. അച്ഛൻ എന്റെ കൈപിടിച്ച് അലക്ഷ്യമായി മുന്നോട്ടു പോയി. ഓരോ ചുവട് മുന്നോട്ട് വെക്കുമ്പോഴും അച്ഛൻ അനുഭവിക്കുന്ന വേദന എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവിടെ ഒരു കോണിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാറ്റി ഞാൻ ആ മാവിൻ തൈ നട്ടു. പ്രതീക്ഷകൾ നശിച്ച അച്ഛൻ്റെ മനസ്സിന് അതൊരു ആശ്വാസമാകട്ടെ എന്ന് കരുതി. വരണ്ടുണങ്ങിയ ഭൂമിക്ക് ഇത്തിരി തണലും. മണ്ണ് നമ്പിയേലയാ മരമിരുക്ക് മരത്ത് നമ്പിയേലയാ കിളയിരുക്ക് കിളയെ നമ്പിയേലയാ ഇലയിരുക്ക് ഇലയ നമ്പിയേലയാ പൂവിരുക്ക് പൂവെ നമ്പിയേലയാ കായിരുക്ക് കായ നമ്പിയേലയാ കിളിയിരുക്കു കിളിയെ നമ്പിയേലയാ നീയിരുക്കു നിന്നെ നമ്പിയേലയാ നാലിരുക്കു നമ്മെ നമ്പിയേലയാ മണ്ണിരുക്കു മണ്ണെ നമ്പിയേലയാ മരമിരുക്കു മണ്ണെ നമ്പിയേലയാ മരമിരുക്കു മണ്ണെ നമ്പിയേലയാ മരമിരുക്കു. അതെ, ഞങ്ങൾ ഈ പുതുതലമുറയ്ക്ക് അവകാശപ്പെട്ട നല്ല പ്രകൃതിയെ സംരക്ഷിച്ചു നിർത്തേണ്ടത് എല്ലാവരുടെയും കടമയാണ്. അതിന് ഞങ്ങൾ കുട്ടികൾ മുന്നിലുണ്ട്.